അങ്ങനെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഊട്ടിയിലെ വിശേഷങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ഐ ലവ് ഊട്ടി എന്ന് നമ്മുടെ ബോട്ട് ഹൗസിനകത്തുള്ള ആ ഒരു ഭാഗത്ത് വെച്ച് ഒരു ഫോട്ടോയും കുറച്ച് വീഡിയോയും എല്ലാം എടുക്കാനുള്ള ഒരു പരിപാടിയിലാണ് നമ്മൾ. അപ്പം നമ്മളിപ്പോൾ ബോട്ട് ഹൗസിലേക്ക്, ഊട്ടിയിലെ ബോട്ട് ഹൗസിലേക്ക് എൻട്രി ആയിരിക്കുകയാണ്. 15 രൂപ ഫീസ് കൊടുത്താൽ നമുക്ക് ഊട്ടിയിലെ ബോട്ട് ഹൗസിനകത്തേക്ക് എൻട്രി ആകാം. ബോട്ടിംഗ് എല്ലാം പോകുന്നത് നമ്മുടെ ഇഷ്ടമാണ്, അതിന് വേറെ വേറെ ചാർജുകളാണ്, അത് കുറച്ച് കോസ്റ്റ്ലിയും കൂടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബോട്ടിംഗ് എല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് 15 രൂപ കൊടുത്ത് ബോട്ട് ഹൗസ് എൻട്രി ആയിട്ട് അവിടെയുള്ള കാഴ്ചകൾ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളവിടെ നിൽക്കുമ്പോൾ നിറയെ ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ബോട്ടിങ്ങിന് പോകുന്നുണ്ട്, കുറേ ആൾക്കാർ അവിടെ എല്ലാം ഇരിക്കുന്നുണ്ട്, ചിലരെല്ലാം ചിത്രങ്ങളൊക്കെ വരപ്പിക്കുന്നു, ഇങ്ങനെ പലതും നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആ ബോട്ട് ഹൗസിൻ്റെ അവിടെ ഇങ്ങനെ നിന്ന് അവിടുത്തെ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റു പലരും ബോട്ടിംഗ് ചെയ്യുന്നത് കാണുന്നത് ആസ്വദിക്കുന്നതും ഒരു കലയാണ്. അപ്പം നമ്മളങ്ങനെ ആ ബോട്ട് ഹൗസ് ചെറിയ തണുപ്പും എല്ലാം ആയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. കുറേ ആൾക്കാർ ഇപ്പോൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. കൊറോണയുടെ ഒരു 2 വർഷത്തെ പ്രോബ്ലം കാരണം അന്നൊക്കെ ഇല്ലാതിരുന്ന തിരക്കുകളാണ് ഇപ്പോൾ ഊട്ടിയിൽ മൊത്തം നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ ബോട്ട് ഹൗസിൻ്റെ അവിടെ നമ്മൾ കുറച്ച് സമയം അങ്ങനെ ചിലവഴിച്ച് അങ്ങനെ നിന്നിട്ട് നമ്മൾ വിചാരിച്ച് കുറച്ച് നേരം മറുഭാഗത്തേക്ക് പോയി നിന്ന് അവിടെ നിന്നുള്ള കാഴ്ചകളും നമ്മൾ കാണുകയായിരുന്നു. ഒരു ശാന്തമായി കണ്ടാൽ കൂടെ അവിടെ നിറയെ ആൾക്കാർ വിസിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്നപ്പോഴാണ് അവിടെ പുതിയ കുറേ അറേഞ്ച്മെൻ്റ് എല്ലാം വന്നതായിട്ട് കണ്ടത്. കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ കാര്യങ്ങൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഡാഷിംഗ് കാറിൻ്റെ സൈഡ് കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നി ഒന്ന് ഓടിച്ച് നോക്കാമെന്ന്. ആദ്യമായിട്ടാണ് ഡാഷിംഗ് കാറിൽ നമ്മൾ കയറുന്നത്. അപ്പോൾ ഒരു 80 റുപ്പീസിൻ്റെ ടിക്കറ്റ് എടുത്ത് ഡാഷിംഗ് കാറിനകത്ത് കയറി നമ്മൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ള ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഡാഷിംഗ് കാറൊന്ന് ഓടിച്ച് നോക്കാം. അവരത് ഓൺ ചെയ്യുന്നതായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആക്സിലേറ്റർ ഇങ്ങനെ ചുമ്മാ കൊടുത്താൽ ഓടിക്കാമെന്നാണ് അവർ പറഞ്ഞത്. നമ്മളെന്തായാലും നോക്കാം. അങ്ങനെ സ്റ്റാർട്ടായി ഡാഷിംഗ് കാറ്. കുറച്ച് നേരം ഡാഷിംഗ് കാറിൽ നമുക്ക് എൻ്റർടൈൻമെൻറ്റ് ചെയ്യാം. ഇപ്പോൾ കുറേ ആക്ടിവിറ്റീസ് എല്ലാം ഇവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്. ബോട്ട് ഹൗസിൽ വന്നാൽ നിറയെ ആക്ടിവിറ്റീസ് നമുക്ക് ആസ്വദിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ബോട്ട് ഹൗസിനകത്തു നിന്നുള്ള കാഴ്ചകളാണ്. അപ്പോൾ വീഡിയോ ഫുൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഡാഷിംഗ് ചെയ്ത് കുറച്ച് നേരം നമുക്ക് ഇത് ആസ്വദിക്കാം. കുട്ടികളൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. നിറയെ ആൾക്കാരാണ് അവിടെ. ക്യൂ നിൽക്കുകയാണ് ഇതിന് തന്നെ ആയിട്ട് ആൾക്കാർ. 80 റുപ്പീസ് എല്ലാവരും ക്യൂ നിൽക്കുകയാണ്. ഒരു ടൈമിലത് 4 പേർക്കാണ് കഴിക്കാൻ കൊടുക്കുന്നത്. പിന്നെയുള്ള എല്ലാം ആൺകുട്ടികളെല്ലാം ക്യൂവിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ 3 പേര് ഫാമിലീസ് വന്നവർക്ക് മാത്രം അവർ അലോ ചെയ്തതുകൊണ്ടാണ് നമ്മൾ ഈ ഡാഷിംഗ് കാറ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഡാഷിംഗ് കാറെല്ലാം ഓടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വന്ന് ഇതെല്ലാം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ചെറിയ കുട്ടികൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. അത് അത്രയ്ക്ക് ആരും ഈ ഭാഗത്തുള്ള ആക്ടിവിറ്റീസുകൾ ഉപയോഗപ്പെടുത്തുന്നതായിട്ട് കാണുന്നില്ലായിരുന്നു. കുറച്ച് പേര് വന്നിട്ട് മറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള ഡാഷിംഗ് കാറിൻ്റെ അവിടെ എല്ലാം നിറയെ ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഏരിയ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഈ ഭാഗത്ത് പലതരം അങ്ങനെ വെളിയിൽ വന്നപ്പോൾ നമുക്ക് ശോശുവിൻ്റെ കുറേ നാൾ കൊണ്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു കുതിര സവാരി ചെയ്യണമെന്ന്. ശോശുവിന് ഭയമാണെങ്കിലും 100 രൂപ കൊടുത്തിട്ട് ഹാഫ് റൗണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം എത്ര ദൂരം പോകുന്നൊന്നും അറിയില്ല. അപ്പോൾ ഹാഫ് റൗണ്ട് കുതിര സവാരിക്ക് ശോശു ഒരു കറുത്ത കുതിരയുടെ പുറത്ത് കയറിയിരുന്ന് അങ്ങനെ ശോശുവിൻ്റെ കുതിര സവാരി ആരംഭിച്ചു. അത് വീഡിയോയിലാക്കാൻ ഞാൻ കുറേ കഷ്ടപ്പെട്ടു. കാരണം കുതിര പോകുന്നതിനനുസരിച്ച് അതിനോടൊപ്പം നടന്ന് ആ വീഡിയോ എടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും നമ്മൾ കുതിരയോടൊപ്പം നടന്ന് അത് ആസ്വദിച്ച് കുറച്ച് ദൂരം മാത്രം പോയിട്ട് അത് യു ടേൺ എടുത്ത് അവർ തിരിച്ചു പോവുകയാണ്.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ മുഴുവൻ ഊട്ടി ബോട്ട് ഹൗസ് ഏരിയയിൽ നിന്നുള്ള കാര്യങ്ങളാണ്. അങ്ങനെ നമ്മൾ തിരിച്ച് കുതിര ഓടിച്ച് എത്തി. ഇതോടുകൂടി ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ വിജയിപ്പിക്കാൻ പറ്റൂ. താങ്ക് യു ഫ്രണ്ട്സ്, കീപ് വാച്ചിങ്.